നോക്കൂ. ഇരുൾ ചേർ ഇരുവിനയും ചേരാ ഇറൈവൻ പൊരുൾ ചേർ പുകൾ പുരിന്താർ മാട്ട്. ഇരുൾ ചേർ ഇരുവിനയും ചേരാ ഇറൈവൻ പൊരുൾ ചേർ പുകൾ പുരിന്താർ മാട്ട്. ഇതിൽ നമുക്ക് അർത്ഥം പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി നമ്മൾ ആദ്യത്തെ വരിയുടെ അറ്റത്തുള്ള അവസാനമുള്ള ഇറൈവൻ എന്നുള്ള വാക്കും അവസാനത്തെ രണ്ടാമത്തെ വരിയും ആദ്യം എടുക്കണം, അടുത്തത് പിന്നെ എടുക്കാം. ഇറൈവൻ പൊരുൾ ചേർ പുകൾ പുരിന്താർ മാട്ട്. ഇറൈവൻ എന്നാൽ നിങ്ങൾക്ക് മനസ്സിലായിക്കാണ്. ഇറൈവൻ ഈശ്വരൻ്റെ പൊരുൾ ചേർ പുകൾ പുരിന്താർ മാട്ട്. ഇറൈവൻ എന്നുള്ള ആ പൊരുളിനെ, ആ വസ്തുവിൻ്റെ പുകൾ പുരിന്താർ മാട്ട്, എപ്പോഴും പുകഴ്ന്ന് തൊഴുന്ന വ്യക്തിക്ക് ഇറൈവൻ പൊരുൾ ചേർ പുകൾ പുരിന്താർ മാട്ട്. ഇറൈവൻ ഈശ്വരൻ എന്ന് പറയുന്ന ആ ദൈവത്തിനെ എപ്പോഴും പുകഴ്ന്ന് ജീവിക്കുന്ന ഒരു